അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ ബിസ്മില്ലാ അൽഹംദുലില്ലാ. പരിശുദ്ധ റമളാനിൻ്റെ പകുതിയോളം നാം പിന്നിട്ട് കഴിഞ്ഞു. ഈ സന്ദർഭത്തിൽ നമ്മളുടെ വാക്കുകളും പ്രവർത്തനങ്ങളും റബ്ബിനിഷ്ടമുള്ള രീതിയിലാണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മളുടെ മോശമായ പ്രവർത്തനങ്ങളും മോശമായ സംസാരങ്ങളും അത് നമ്മളുടെ നോമ്പിനെയും നമ്മളുടെ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്, മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി. ആരെങ്കിലും മോശമായ പ്രവർത്തനങ്ങളും മോശമായ സംസാരങ്ങളും ഉപേക്ഷിച്ചിട്ടില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അയ്യദ തആമഹു വ ശറാബഹു, അവൻ പട്ടിണി കിടക്കുന്നത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആലയ്ക്ക് യാതൊരു ആവശ്യവുമില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു നൽകുകയാണ്. പ്രിയമുള്ളവരെ, നോമ്പെന്നാൽ കേവലം ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലല്ല, മറിച്ച് റബ്ബ് സുബ്ഹാനഹു തആല ഹറാമാക്കിയ എല്ലാ കാര്യങ്ങൾ തൊട്ടും വിട്ടുനിൽക്കലാണ്. റബ്ബ് സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീക്ക് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.